പട്ടയ നടപടികൾ പൂർത്തിയാക്കാൻ വേണ്ട ജീവനക്കാർ ഇല്ലാത്തതിനാൽ പീരുമേടിൽ പട്ടയ വിതരണം ഇനിയും വൈകും. പീരുമേട് താലൂക്കിലെ 9 പഞ്ചായത്തുകളിൽ നിന്നുള്ള 2000-ൽ അധികം അപേക്ഷകരാണ് അപേക്ഷ നൽകി കാത്തിരിക്കുന്നത്. 2016-ലാണ് ഈ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ഒരു എൽ തഹസീൽദാരും വിവിധ വിഭാഗങ്ങളിൽ നിന്ന് ഡെപ്യൂട്ടേഷനായി നിയമനം ലഭിച്ച 10 ക്ലാർക്കുമാരും ഇവിടെ ജോലി ചെയ്തിരുന്നു. ഇപ്പോൾ ഒരു ക്ലാർക്ക് മാത്രമാണ് ഇവിടെ സേവനത്തിനുള്ളത്. പട്ടയ നടപടികൾ ക്രോഡീകരിക്കേണ്ട ഭൂമി പതിവ് തഹസീൽദാരുടെ സേവനം ഇപ്പോൾ ഇവിടെയില്ല. അപേക്ഷകൾ വാങ്ങുന്നതല്ലാതെ പട്ടയ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികൾ ഒന്നും തന്നെ ഇവിടെ നടക്കുന്നില്ല. 2021-ൽ ഭൂമി പതിവ് തഹസീൽദാരെ കൈക്കൂലിക്കേസിൽ വിജിലൻസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം ഇതുവരെ പീരുമേട്ടിൽ ഭൂമി പതിവ് തഹസീൽദാരെ നിയമിച്ചിട്ടില്ല. ഭൂരേഖ തഹസീൽദാർക്ക് അധിക ചുമതലയാണ് നൽകിയിട്ടുള്ളത്. ജില്ലയിൽ മുൻപ് നടത്തിയ 2 പട്ടയമേളകളിലും പീരുമേട്ടിൽ നിന്നുള്ള അപേക്ഷകരെ പരിഗണിച്ചിരുന്നില്ല. കഴിഞ്ഞ പട്ടയമേളയിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നൽകിയ അപേക്ഷകളിൽ രേഖകൾ പൂർണ്ണമല്ലെന്ന് കണ്ടെത്തി ജില്ലാ ഭരണകൂടം ഫയലുകൾ തിരികെ അയക്കുകയായിരുന്നു. പീരുമേട് താലൂക്കിലെ പട്ടയ സംവിധാനങ്ങളും പട്ടയം കൊടുക്കേണ്ടതും പുതുക്കേണ്ടതുമായ എല്ലാ കാര്യങ്ങളും ആകെ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലെ പട്ടയ ഭൂപതിവ് ഓഫീസിൽ വേണ്ടത്ര സ്റ്റാഫുകളോ വേണ്ടത്ര ജീവനക്കാരോ ഇല്ല. അത് ഇവിടുത്തെ സാധാരണ ജനങ്ങളെ വളരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. അവരുടെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നടത്തുന്നതിന് വേണ്ടി പീരുമേട്ടിൽ പാവപ്പെട്ട ജനങ്ങളുടെ പട്ടയ കാര്യങ്ങൾ ഏറ്റവും നന്നായി നടത്തുന്നതിന് വേണ്ടി ഈ ഭൂപതിവ് എല്ലെ പട്ടയ ഓഫീസിലേക്ക് ആവശ്യമുള്ള ജീവനക്കാരെ നിയമിച്ചുകൊണ്ട് ഉത്തരവുണ്ടാകണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്. 936 പട്ടയാപേക്ഷകളാണ് ഇത്തരത്തിൽ തള്ളിയത്. പല അപേക്ഷകളിലും വസ്തുവിന്റെ അതിർത്തി നിർണയം നടത്തിയിരുന്നില്ല. അതിർത്തിയിലുള്ള വസ്തു ഉടമകളുടെ പേരുവിവരങ്ങൾ, മേൽവിലാസം എന്നിവ രേഖപ്പെടുത്തിയിരുന്നില്ല. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ പിഴവാണ് ഫയലുകൾ തിരിച്ചയക്കാൻ കാരണമായത്. പിഴവുകൾ തിരുത്തിയ അപേക്ഷകൾ വീണ്ടും അയക്കാനുള്ള പണികൾ ജീവനക്കാരുടെ അപര്യാപ്തത മൂലം മുടങ്ങിയിരിക്കുകയാണ്. ന്യൂസ് ബ്യൂറോ, പീരുമേട്.